ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേലിപ്പത്തൽ, കമ്മട്ടി, അപ്പ, കുറുവട്ടി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കടലാവണക്ക് മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ധാരാളമായി കണ്ടിരുന്ന ഒന്നാണ്. എന്നാൽ പുതുതലമുറയ്ക്ക് തീരെ പരിചയമില്ലാത്തതും അന്യം നിന്നുകൊണ്ട് ഇരിക്കുന്നതുമായ ഒരു സസ്യമാണ് കടലാവണക്ക്. വേലി കെട്ടുന്നതിനും അതിർത്തി തിരിക്കുന്നതിനുമായി പണ്ട് കടലാവണക്ക് ഉപയോഗിച്ചിരുന്നു. ഈ സസ്യം 4.5 മുതൽ 5.5 അടി വരെ ഉയരം വളരുന്നതാണ്. ഇവയുടെ തണ്ടുകൾ നല്ല വഴക്കമുള്ളതിനാൽ പഴയകാലങ്ങളിൽ ഇഴജന്തുക്കളെ അടിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ആഫ്രിക്കയിലുടനീളം ഇത് വേലിയായും കാറ്റിനെ ഒരു പരിധിവരെ ചെറുത്ത് നിർത്തുന്നതിനു വേണ്ടി അവർ വളർത്തി വരുന്നുണ്ട്. കെനിയയിൽ വാനില കൃഷിക്കാർ ഇതിനെ വാനിലയുടെ വള്ളിക്ക് താങ്ങുകാലായി ഉപയോഗിച്ചു വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പഴക്കം ചെന്ന മരങ്ങളിൽ, കടലാവണക്കിൻ്റെ ചെടികളിൽ കുരുമുളക് വള്ളികൾക്ക് താങ്ങുകാലായി മുൻപ് ഉപയോഗിക്കുന്നതിനായി കണ്ടിരുന്നു. ഇവയുടെ കായ, പൂവ്, ഇല, വേര്, തണ്ട്, തടി തുടങ്ങി മുഴുവൻ ഭാഗങ്ങളും ഉയർന്ന അളവിൽ വിഷമുള്ളതാണ്. ഏതെങ്കിലും കാരണവശാൽ ഇത് ഉള്ളിൽ ചെന്നാൽ ഛർദി, വയറിളക്കം, വയറുവേദന, തൊണ്ട വരണ്ട് കത്തുന്നത് പോലെ ഉള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എന്നാൽ വളർത്തു മൃഗങ്ങളിൽ ഉണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ, പേനുകളുടെ ശല്യം, മുറിവുണക്കൽ എന്നിവയ്ക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നത് ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. വിത്തുകൾ ആട്ടിക്കിട്ടുന്ന എണ്ണ കീടനാശിനികൾക്കായി ഉപയോഗിക്കുന്നു. എണ്ണ എടുത്ത ശേഷമുള്ള പിണ്ണാക്ക് വളത്തിനായി ഉപയോഗിക്കുന്നു. ഇവയുടെ പൂക്കൾ മഞ്ഞ കലർന്ന വെള്ളപ്പൂക്കളാണ്. കുലകുലകയായി ഇതിൽ കായകളുണ്ടാകും. കായ പച്ചയായിരിക്കുമ്പോൾ പച്ചനിറവും, പഴമായി കഴിഞ്ഞാൽ ഒരു സ്വർണ്ണ നിറവുമുള്ളതാണ്. ഇതിൻ്റെ കായ പൊഴുത്ത് പൊട്ടിക്കഴിഞ്ഞാൽ ഉള്ളിൽ 4 വിത്തുകളുണ്ടാവും. കറുത്ത നിറത്തിലുള്ളതാണ് ഇവയുടെ വിത്തുകൾ. അപ്പോൾ ഈ ചെടി പൂർണ്ണമായും വിഷമാണ്. ഒരു കാരണവശാലും ഇത് ഭക്ഷ്യയോഗ്യമല്ലാത്തതാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു നല്ലൊരു അറിവാണ് എന്ന് ബോധ്യം വന്നാൽ, മറ്റുള്ളവരോട് അറിയേണ്ടതാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരറിവുമായി വീണ്ടും വരുന്നവരേക്കും വിടയി.